ഓർമ്മയിലെ പെങ്ങൾ ഇറങ്ങിപ്പോയതിൽ പിന്നെ ഞങ്ങളുടെ വീട്ടിലെ പന്തൽ ആരോ പൊളിച്ചോണ്ട് പോയി. പാടിക്കൊണ്ടിരുന്ന തെങ്ങിൽ കെട്ടിയ കോളാമ്പിയും പാട്ടുപെട്ടിയും ആരോ എടുത്തോണ്ട് പോയി. മുറ്റത്ത് നട്ടുവെച്ച ചെത്തിയും കോഴിവാലൻ ചെടിയും വാടിത്തുടങ്ങി. കിണറ്റിൻകരയിലേക്ക് എപ്പോഴും ഓടി വന്ന് എത്തി നോക്കുന്ന പൂച്ചക്കുഞ്ഞുങ്ങൾ പോലും വരാതെയായി. പുളിമരങ്ങൾക്ക് ചുവട്ടിൽ പ്ലാവിലയിൽ ഉപ്പുമായി വന്നിരുന്ന കുട്ടികളെ കാണാതെയായി. മുറ്റത്തിരുന്ന് മുറുക്കാൻ ചെല്ലത്തിൽ വെറ്റില ഞരമ്പടർത്തി നാലും കൂട്ടി മുറുക്കി പൊട്ടിച്ചിരിച്ചവരുടെ മിണ്ടാട്ടം മുട്ടി. പലരും പറയാതെ പടിയിറങ്ങി. നേരമിഴഞ്ഞു നീങ്ങിയപ്പോൾ വീട് തീരെ ഒച്ചയില്ലാത്ത കടൽമുഖമായി. പെങ്ങളിറങ്ങിപ്പോയതിൽ പിന്നെ അമ്മ അത്താഴം വിടമുമ്പോൾ അതിൽ നിറയെ അവളുടെ പൊട്ടിക്കരച്ചിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോഴെല്ലാം അമ്മയുടെ മുറിയിൽ നിന്ന് ദുഃഖത്തിന്റെ രോദനം പല്ലിയുടെ ചിലമ്പൊലിയായി മച്ചിലിൽ ഇഴഞ്ഞു നടക്കും. അവളെക്കുറിച്ച് വാതോരാതെ പറഞ്ഞാണ് അമ്മ അയലിലെ തുണിയെടുക്കാൻ മറന്നതും അരിയുടെ അളവ് കുറക്കാൻ മറന്നതും. പെങ്ങളിറങ്ങിപ്പോയ രാത്രിയിലാണ് കാത്തിരിപ്പിന്റെ ഭാഷ കൊണ്ട് ഞാനൊരു കവിത എഴുതിയത്. പെങ്ങളിറങ്ങിപ്പോയതിന് തൊട്ടു പിന്നാലെ അച്ഛൻ മൗനങ്ങളുടെ അഗാധതയിലേക്ക് വഴുതി വീണ് കണ്ണീർ പൊടിച്ചത്. ഒടുവിൽ ഇപ്പോൾ വിലാസം തെറ്റി വന്ന ഒരു നീല കളറുള്ള കത്തുപോലെ അവൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് കടന്നു വരും. പാട്ടും നൃത്തവും കൊണ്ട് വീട് അലങ്കരിക്കും. പിന്നീട് പെങ്ങൾ പതിവ് പോലെ ഇറങ്ങിപ്പോകുമ്പോൾ തിരിഞ്ഞു നോക്കി പറയും, ഇതുപോലൊരു ലഹരി രക്തബന്ധങ്ങൾക്ക് എങ്ങുമില്ലെന്നും അവർക്ക് മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലെന്നും.